ഹലോ എവരി വൺ അസ്സാം വലൈക്കും എവരി വൺ വെൽക്കം ടു നിഷാനാസ് ടേസ്റ്റി ഹട്ട്. അപ്പോൾ ഇന്ന് ഞാനൊരു പുതിയൊരു 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. കിടിലൻ ടേസ്റ്റുള്ളൊരു പലഹാരമാണ് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് പറയുകയാണ്, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇനി വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ എടുത്തത് ചൂടായതിന് ശേഷം ഇത്തിരി വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 2 ടേബിൾ സ്പൂണോളം ഉണ്ടാവും. ഇതിവിടെ തണുപ്പായതുകൊണ്ടിട്ടാണ് ഇങ്ങനെ കട്ടിയായി നിൽക്കുന്നത് വെളിച്ചെണ്ണ. ഇനി ഞാൻ ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗരം മസാല വെച്ചാൽ ഞാൻ ഇതിലേക്ക് ബിരിയാണി മസാലയാണ് ഇട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് ഗരം മസാല വേണമെങ്കിലോ ബിരിയാണി മസാല വേണമെങ്കിലോ നിങ്ങൾ ടേസ്റ്റിനനുസരിച്ച് നിങ്ങൾക്ക് അത് ഉപയോഗിക്കാം. ഞാൻ 2 അത്യാവശ്യം വലുപ്പമുള്ള സവാളയും കൂടെ അരിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. സവാളയിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് സവാള വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ നേരത്തെ തന്നെ ഇട്ട് കൊടുക്കുന്നത്. ഒരു 1.5 ടേബിൾ സ്പൂണോളം ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് മഞ്ഞളും കൂടെ ഇട്ട് ഒന്നും കൂടെ ഒന്ന് വെയിറ്റ് ചെയ്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ്. ഇത് നോക്കൂ, ഇത് ചിക്കൻ വേവിച്ചെടുത്താണ്. ഞാൻ ഉപ്പും കുരുമുളക് പൊടിയും മഞ്ഞളും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇത്രയും കൂടെ ഇട്ട് ഒന്ന് വേവിച്ചെടുത്താണ് ബോൺലെസ് ചിക്കന്. അപ്പോൾ ഇതൊന്ന് ഇനി ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ അത് ഞാൻ ചിക്കന് ക്രഷ് ചെയ്തിട്ട് ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. കൈകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് പിച്ചെടുത്താൽ തന്നെ മതിയാവും. മിക്സിലൊന്നും ഇടേണ്ട ആവശ്യമില്ല. ചിക്കൻ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ അതൊന്ന് വെന്ത് കിട്ടുമല്ലോ. ഇനി നിങ്ങൾക്കിപ്പോൾ ഇതിലേക്ക് പച്ചമുളകോ അല്ലെങ്കിൽ അത്ര എരിവുള്ള കാര്യങ്ങളൊക്കെ ചേർക്കുന്നുണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുട്ടികൾക്ക് കൊടുക്കുന്ന കാര്യം ചേർക്കുന്നില്ല എന്ന് മാത്രം. ഇത്തിരി മല്ലിപ്പൊടി ഞാൻ ചേർത്തിട്ടുണ്ട്, വളരെ കുറച്ച് മാത്രം. പിന്നെ കറിവേപ്പില അതുപോലെ ഇല്ലാത്തത് കൊണ്ട് ചേർക്കാണ്ടിരുന്നതാണ് കേട്ടോ. ഞാൻ 1 ടീസ്പൂണിലേറെ ആയിട്ട് കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. പച്ചമുളക് പൊടി ഇടാത്തതല്ല, അപ്പോൾ ഞാനത് ചേർത്തിട്ടുണ്ട്. ഇനി ഞാൻ ടേസ്റ്റിന് വേണ്ടിയിട്ട് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻ്റാണ് ഇതിലേക്ക് ചേർക്കുന്നത്, കിഴങ്ങാണ്. അപ്പോൾ കിഴങ്ങ് ഞാൻ ഉപ്പും ഇത്തിരി മഞ്ഞളും കൂടി ഇട്ടിട്ട് വേവിച്ചതാണ്. അതൊന്ന് പൊടിച്ചതിലേക്ക് ചേർക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇനി കിഴങ്ങ് അല്ലാണ്ട് വേറെ എന്തെങ്കിലും വെജിറ്റബിൾസ് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. അപ്പോൾ ക്യാരറ്റ് ആയാലും പീസ് ആയാലും ഒക്കെ ചേർക്കാവുന്നതേ ഉള്ളൂ. നന്നായിട്ടൊന്ന് കുഴച്ചൊരു പരിപാടി. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ മൈദ എടുക്കുന്നത്. അപ്പോൾ മൈദ തന്നെ നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് ഗോതമ്പൊടിയോ എടുക്കാം. 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. സാധാരണ പച്ചവെള്ളം ഒഴിച്ചു ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് ഒന്ന് കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് നന്നായിട്ട് മാവൊക്കെ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി എണ്ണ കൂടെ ഒന്ന് അതിന് മുകളിൽ തടവി കൊടുത്തതിന് ശേഷം ഒരു 10 മിനിറ്റ് ഞാൻ വെയിറ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് പരുവായിട്ടൊന്ന് സോഫ്റ്റ് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് വെക്കുന്നത്. അപ്പോൾ അത് 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇത് മാവൊക്കെ നല്ലതായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഞാൻ ഒരു പീസ് എടുത്തതിന് ശേഷം ഒരു ഉരുളയാക്കിയിട്ട് ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ പരത്തിയെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എണ്ണ വേണമെങ്കിൽ ഇത്തിരി ഒന്ന് തടവി കൊടുക്കാം. പിന്നെ പരത്തുമ്പോൾ അതിന് ബോളിന് ഇതിൽ ഭംഗി അങ്ങനെയൊന്നും വേണമെന്നൊന്നുമില്ല കേട്ടോ. നല്ല റൗണ്ട് ആവണമെന്നൊന്നുമില്ല. പൊതുവേ ഞാൻ റൗണ്ട് ആവാറില്ല ഞാൻ ഉണ്ടാക്കുമ്പോഴൊന്നും ഇങ്ങനെ. അപ്പോൾ റൗണ്ടിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ട് കൂടിയാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ചേരുവകളൊക്കെ അതും ഒരു ചെറിയ ബോളാക്കി എടുത്തിട്ട് അതിന് ശേഷം ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പൂരിയിൽ ഒന്ന് വെക്കുകയാണ്. വെച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുകയാണ്. നോക്കൂ, അതിന് ചുറ്റും ഇതിങ്ങനെ എടുത്തതിന് ശേഷം ഒരു ബോളാക്കി എടുക്കുക. അപ്പോൾ അതിന് ഈ ഭാഗത്ത് ഇത്തിരി കുറച്ച് അധികമായിട്ട് മാവ് ഉണ്ടാവും. അപ്പോൾ അത് ഇതുപോലെ ഇങ്ങനെ ചുറ്റിയെടുത്തിട്ട് ആ ഭാഗം ഒന്ന് റിമൂവ് ചെയ്ത് എടുത്താൽ മതി. അതിന് ശേഷം കൈ കൊണ്ട് തന്നെ നമ്മൾ ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുക. നോക്കൂ, നമുക്ക് ഏകദേശം കാണുമ്പോൾ ഒരു കട്ലറ്റിൻ്റെ ഒക്കെ ഒരു രീതിയിൽ തോന്നും. കുറച്ചും കൂടെ ഒന്ന് ഫ്ലാറ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ആയിട്ട് പരത്തിയെടുക്കാം. അത്ര കട്ടിയൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇനി കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന സമയത്ത് നമ്മൾ ചീസും മറ്റു കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ അത് അങ്ങനെയും ചെയ്യുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കുമ്പോഴെപ്പോഴും ചീസൊക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ആയിരിക്കും, അവർക്ക് ഒന്നും കൂടെ ഇഷ്ടമായിരിക്കും. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് ഞാൻ ഷ്രെഡഡ് ചീസ് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം സെയിം പ്രൊസീജിയർ തന്നെയാണ്. ഇതുപോലെ ഒന്ന് ബോളാക്കി എടുത്തിട്ട് ഒന്ന് പരത്തിയെടുക്കുക. അപ്പോൾ എല്ലാ അപ്പങ്ങളും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊരിച്ചെടുക്കുക എന്ന് വെച്ചാൽ ഞാൻ ഇത് ഷാലോ ഫ്രൈ ആണ് ചെയ്യുന്നത്, ഒരിക്കലും എണ്ണയിൽ ഇട്ടിട്ടല്ല കേട്ടോ പൊരിച്ചെടുക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ബട്ടറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ബട്ടർ തന്നെ വേണമെന്നില്ല, നിങ്ങൾ ഉപയോഗിക്കുന്ന ഇപ്പം നെയ്യാണെങ്കിൽ നെയ്യ് കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളത് ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഒത്തിരി എണ്ണ കുടിക്കേണ്ട. അപ്പോൾ ഇത് തന്നെ എണ്ണയിൽ മുക്കി പൊരിക്കുകയും ചെയ്യാം കേട്ടോ. പക്ഷേ ഏറ്റവും ബെസ്റ്റ് ഐഡിയ ഇതാണ് ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള രീതിയും.
അപ്പോൾ ഇതുപോലെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടൊന്ന് വേവിച്ച് കൊടുക്കുക. അപ്പോൾ ഇടയ്ക്ക് എണ്ണ കുറവാണെങ്കിൽ ഒന്ന് ഇട്ട് പറന്ന് കൊടുക്കുക. ഒത്തിരി വേണ്ട അപ്പോഴും ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ മീനൊക്കെ പൊരിക്കുന്നത് പോലെ തന്നെയാണ് ഇത് ഞാൻ പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് ഒരു സൈഡൊക്കെ വേകാൻ ഇത്തിരി സമയം എടുക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത്തിരി സമയം ഒന്ന് മൂടി വെച്ച് വേവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് സൈഡ് വേവുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് ഇത്തിരി എണ്ണ ഒഴിച്ചതിന് ശേഷം ഇതുപോലെ ഈ സൈഡൊക്കെ ഒന്ന് വേവിച്ചെടുക്കുക, നമ്മൾ ഈ കട്ടിപ്പത്തിരിയൊക്കെ ചെയ്യുന്നത് പോലെ. പക്ഷെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇപ്പം നമ്മൾ ഇതൊക്കെ ഇങ്ങനെ റിസ്ക് എടുത്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ അത്രയും തോളം എണ്ണ കുടിക്കേണ്ടെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് എല്ലാം കൂടെ ഞാൻ ഇതേപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് പുറം ഭാഗം ഇത്തിരി ക്രിസ്പി ആയിട്ട് തന്നെ കിടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ ഉണ്ട് താനും കേട്ടോ. അപ്പോൾ ഇനി ഞാനിതൊന്ന് മുറിച്ച് നോക്കുകയാണ്. നോക്കൂ, ഉള്ളിലിങ്ങനെ സ്റ്റഫൊക്കെ നന്നായിട്ട് എന്താ പറയുക ജ്യൂസായിട്ടുള്ളത് അതുകൊണ്ട് പുറത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ 4 മണി പലഹാരമായിട്ട് മാത്രമല്ല കേട്ടോ. ഇത് ചെയ്യണമെങ്കിൽ ശരിക്കും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അല്ലെങ്കിൽ ഡിന്നറിനൊക്കെ ഉപയോഗിക്കാം. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തയക്കണമെങ്കിലും അതും ചെയ്യാവുന്നതാണ്. ഒരു പൂരിമാരി നമ്മൾ പരത്തിയതാണല്ലോ, അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം മാവും ഉണ്ട്, പിന്നെ ഉള്ളിൽ സ്റ്റഫ് ചെയ്തിട്ടുള്ള കിഴങ്ങും ചിക്കനും എല്ലാം കൂടെ ഉണ്ട്. മൊത്തത്തിലൊരു നല്ല ഒരു പലഹാരമാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണം. അപ്പോൾ ഇനി പുതിയ വീഡിയോസായിട്ട് വീണ്ടും കാണാം. വൺസ് അഗൈൻ ഇറ്റ്സ് മീ നിഷാന. താങ്ക് യു so much.